നമസ്കാരം എല്ലാവർക്കും ജോബ് റൂൾസ് മലയാളം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് SSCയുടെ സ്കിൽ ടെസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ SSC CGLനും CHSLനും നടത്തുന്ന സ്കിൽ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ടൈപ്പിംഗ് ടെസ്റ്റ് ആണ്. അപ്പോൾ അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഓൾറെഡി അപ്ലൈ ചെയ്തവരാണെങ്കിലും അല്ല ഇനി അപ്ലൈ ചെയ്യാൻ പോകുന്നവരാണെങ്കിലും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇപ്പോൾ 2017 വരെ SSCയുടെ എക്സാമിനേഷൻ സ്കിൽ ടെസ്റ്റിൻ്റെ നടന്നുകൊണ്ടിരുന്നത് നമ്മുടെ റീജിയണൽ ഓഫീസിലായിരുന്നു. SSCയുടെ ഈ വർഷം തൊട്ട് ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. ആ ചേഞ്ച് 18 എക്സാമിനേഷനും 19 എക്സാമിനേഷനും 20 എക്സാമിനേഷനും ഇങ്ങനെ തന്നെ തുടർന്നു പോകും. അപ്പോൾ 2018 SSC CHSLൻ്റെ ടൈപ്പിംഗ് ടെസ്റ്റ് കഴിഞ്ഞു എന്ന് എല്ലാ ബാച്ചിലും കഴിഞ്ഞു എന്ന് എനിക്ക് ഉറപ്പില്ല. കുറച്ച് ബാച്ചുകളുടെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ അവർ പറഞ്ഞ ബേസിസിലാണ് ഈ വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കുന്നത്. അപ്പം ഇതിലെന്ത് ചേഞ്ചാണ് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, റീജിയണൽ സെൻറ്റേഴ്സിൽ നിന്ന് മാറ്റിയിട്ട് ഇപ്പം നമ്മൾ എക്സാമിനേഷൻ നോർമൽ SSCയുടെ എക്സാമിനേഷൻ എഴുതാൻ പോകത്തില്ലേ TCSൻ്റെ സെൻറ്റേഴ്സിൽ, അവിടെ തന്നെയാണ് ഇവർ ടൈപ്പിംഗ് ടെസ്റ്റ് നടത്താൻ പോകുന്നത്. ആൻഡ് വന്നിരിക്കുന്ന ചേഞ്ച് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് മുന്നേ എന്ന് പറഞ്ഞാൽ ഒരു ഹാർഡ് കോപ്പി നമുക്ക് തരും, ഒരു പേപ്പർ തരും, പ്രിൻറ്റഡ് മെറ്റീരിയൽ. അത് നോക്കി നമ്മൾ ടൈപ്പ് ചെയ്യണം സ്ക്രീനിലേക്ക്. അപ്പോൾ നമുക്ക് പേപ്പർ നോക്കണം, നമ്മുടെ കീബോർഡ് നോക്കണം, സ്ക്രീൻ നോക്കണം, എല്ലാം നോക്കണം. അപ്പോൾ അത് കുറച്ചൊരു ടൈം കൺസ്യൂമിങ് ആയിരുന്നു. പക്ഷേ അത് വെച്ച് നോക്കുമ്പോൾ ഇതിന് കുറച്ച് സമയം മതി. കാരണം ഇവർ സ്ക്രീനിൽ ഒരു ടോപ്പിക്ക് കാണിക്കും, അതായത് ഒരു മെറ്റീരിയൽ ഇമെയിലിൽ മാസ്റ്റർ കോപ്പി എന്ന് പറഞ്ഞിട്ടേക്കുന്നുണ്ടോ. അപ്പോൾ ഈ സ്ക്രീൻഷോട്ട് എടുത്തേക്കാണ് ഞാൻ കേട്ടോ. ഇത് SSC തന്നെ ഡെമോ വീഡിയോ പുതിയതായിട്ട് നടത്താൻ പോകുന്ന സ്കിൽ ടെസ്റ്റിൻ്റെ ഡെമോ വീഡിയോ എന്ന് പറഞ്ഞാൽ അവരുടെ വെബ്സൈറ്റിലൂടെ കിട്ടിയ ലിങ്കിൽ നിന്നുള്ള വീഡിയോയുടെ സ്ക്രീൻഷോട്ടാണ്. അപ്പോൾ ഇതാ ഈ മാസ്റ്റർ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ പോർഷനിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യേണ്ട മെറ്റീരിയൽ ഉണ്ടാവും. ഇത് നോക്കി ജസ്റ്റ് താഴത്തെ ബോക്സിലേക്ക് ടൈപ്പ് ചെയ്താൽ മതി. ഇതിപ്പോൾ ഡെമോ വീഡിയോ ആയതുകൊണ്ടാണ് ഇത്ര ചെറിയ ടെക്സ്റ്റ്. ശരിക്കും നിങ്ങൾക്ക് 1750 കീ ഡിപ്രഷൻസ് ആണ് പറഞ്ഞേക്കുന്നത്. അതായത് കീ ഞെക്കുന്ന അത് നമ്മൾ 1750 ഓരോന്ന് ഞെക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ അപ്പോസ്ട്രഫി ആണെങ്കിലും നമ്മുടെ ഡോട്ട് ആണെങ്കിലും നമ്മൾ സ്പേസ് കീ ഞെക്കുന്നതാണെങ്കിലും എല്ലാം തന്നെ ഓരോ കീ ഡിപ്രഷനായിട്ട് അവർ കാൽക്കുലേറ്റ് ചെയ്യും. അതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് മൊത്തം 1750 കീ ഡിപ്രഷൻസ് നമ്മൾ ചെയ്തിരിക്കണം. അപ്പോൾ അങ്ങനെയാണ് ചേഞ്ച് വന്നിരിക്കുന്നത്. അപ്പോൾ ഹാർഡ് കോപ്പിയിൽ നിന്ന് നമ്മൾ എഴുതണ്ട, നേരെ സ്ക്രീനിൽ നോക്കി തന്നെ മൊത്തം ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എക്സാമിനേഷന് പോകുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് ഇങ്ങനൊരു സ്ക്രീൻ തന്നെയായിരിക്കും വരുന്നത്. നിങ്ങളുടെ പാർട്ടിസിപ്പൻറ്റിൻ്റെ നമ്പർ, റോൾ നമ്പർ, പിന്നെ നിങ്ങൾ പാസ്വേഡ് ടൈപ്പ് ചെയ്തിട്ട് ലോഗിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ലോഗിൻ ചെയ്യുമ്പോൾ ഇവിടെ ഇംഗ്ലീഷ് ആണോ ഹിന്ദി ആണോ എന്ന് കിടക്കുന്നേ നോക്കുക. അതാ ഇവിടെ ആയിട്ട് ഇംഗ്ലീഷ് ആയിരിക്കുമല്ലോ, നമ്മൾ കേരളത്തിൽ നിന്നുള്ളവർ മോസ്റ്റ്ലി ഇംഗ്ലീഷ് തന്നെയാണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് ആണോ എന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം ഇനി നമുക്ക് കീബോർഡ് നിങ്ങൾ മോസ്റ്റ്ലി എല്ലാവരുടെയും കയ്യിൽ ലാപ്ടോപ്പ് ആയിരിക്കും ഉള്ളത്. പക്ഷേ ലാപ്പിൽ പ്രാക്ടീസ് ചെയ്യുന്നതിൽ നല്ലത് ശരിക്കും നമ്മൾ എക്സാം സെൻറ്ററിൽ പോകുമ്പോൾ കീബോർഡാണ് അവർ തരുന്നത്. കീബോർഡിൽ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ കീബോർഡായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും ഓൺലൈനിൽ. അപ്പോൾ നമുക്ക് അത് നോക്കി വാങ്ങിക്കാം. TCS സെൻറ്റേഴ്സിൽ ഓൾമോസ്റ്റ് എല്ലാം സ്റ്റാൻഡേർഡ് കീബോർഡ് തന്നെയാണ്. പക്ഷേ സെൻറ്ററിൽ ഇരിക്കുന്ന ഏസറിൻ്റെ കമ്പ്യൂട്ടറാണ്. അപ്പോൾ ഏസറിൻ്റെ കീബോർഡായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ ഓൺലൈനിൽ വാങ്ങിക്കുമ്പോൾ അത് നോക്കി വാങ്ങിക്കാം. ഇനി നിങ്ങൾ യൂസ് ചെയ്ത് നിങ്ങൾ ടൈപ്പ് ചെയ്തൊക്കെ കഴിയുമ്പോൾ ഇവിടെ കണ്ടോ, ഈ ടൈം ലെഫ്റ്റ് ഇവിടെ നമുക്ക് കാണാൻ പറ്റും എത്ര മിനിറ്റ് ഉണ്ടെന്ന്. നോർമലി ഉള്ളൊരു ആൾക്ക്, അതായത് നമ്മൾ LD ക്ലർക്കോ അതിനൊക്കെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. അതായത് റാങ്ക് അത്ര ടോപ്പിലല്ല, കുറച്ച് ലാസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്കുള്ള എക്സാമിനേഷൻ 10 മിനിറ്റ് ആയിരിക്കും നടത്തുന്നത്. അപ്പം നിങ്ങൾക്ക് ഇവിടെ അതിനനുസരിച്ചുള്ള സമയം കാണാൻ പറ്റും. ആൻഡ് നിങ്ങൾക്ക് ഈ ബാക്ക് സ്പേസ് കീയോ ആരോ കീയോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ. അപ്പം യൂസിങ് പറ്റാത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ മൗസിൻ്റെ സ്ക്രോൾ ബട്ടൺ ഉണ്ടല്ലോ നടുക്കുള്ളത്, അത് വർക്ക് ചെയ്യില്ല. അപ്പം ഞാൻ പറഞ്ഞല്ലോ വലിയ സെൻറ്റൻസസ് ആയിരിക്കും, ഇതിന് താഴത്തോട്ടൊക്കെ കാണാം. അപ്പം നമ്മളിവിടെ ഒരു സൈഡിൽ സ്ക്രോളിംഗ് കീ ഉണ്ടാകും. അത് നമ്മൾ മൗസ് കൊണ്ട് ഡ്രാഗിങ് തന്നെ ചെയ്യണം. അല്ലാതെ സ്ക്രോളിംഗ് നമുക്ക് ആ ഒരു ബോൾ പോലത്തെ സാധനം മാറ്റി അങ്ങനത്തെ സ്ക്രോളിംഗ് അവൈലബിൾ ആയിരിക്കത്തില്ല. സോ അത് കുറച്ച് ടൈം കൺസ്യൂമിങ് ആണെന്നാണ് എക്സാം എഴുതിയവർ പറഞ്ഞത്, അതായത് ടൈപ്പിംഗ് ടെസ്റ്റ് കഴിഞ്ഞവർ പറഞ്ഞത്. പിന്നെ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്പീഡ് വേണം. സ്പീഡ് ഇല്ലാതെ നമ്മൾ ടൈപ്പിംഗ് 10 മിനിറ്റിൽ കംപ്ലീറ്റ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിക്കില്ല. കാരണം നമ്മൾ എത്ര കെയർഫുള്ളായിട്ട് ടൈപ്പ് ചെയ്താലും എറർ വരും. ആൻഡ് ഇതിൻ്റെ അകത്ത് എറർ നമുക്ക് ഒരു കാരണവശാലും മനസ്സിലാകില്ല. നമ്മൾ വേർഡിലൊക്കെ ടൈപ്പ് ചെയ്യുമ്പോൾ എറർ വന്നു കഴിഞ്ഞാൽ റെഡ് കളറിൽ ഇങ്ങനെ മാർക്ക് വരുമല്ലേ നമ്മുടെ ആ ഒരു വേർഡിൻ്റെ അടിയിൽ. ഇതങ്ങനെ ഒന്നും വരത്തില്ല, ജസ്റ്റ് കറക്റ്റായിട്ട് ആണെന്ന് നമുക്ക് തോന്നും. പക്ഷെ അങ്ങനെയല്ല, നമുക്കൊന്നും കൂടെ ചെക്ക് ചെയ്യണമെങ്കിൽ മിനിമം 1 മിനിറ്റ് എങ്കിലും വേണം. അതായത് 9 മിനിറ്റിലെങ്കിലും നിങ്ങൾ കഴിയണം ബേസിക് ടെസ്റ്റ്. എന്നാൽ മാത്രമേ നിങ്ങൾക്കൊന്ന് റിവൈസ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പം അതും പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 7% എങ്ങാണ്ടാണ് URന് എറർ റേറ്റ് പറയുന്നത്. അപ്പം അതിൽ കൂടുതൽ നിങ്ങൾക്ക് എറർ വന്നു കഴിഞ്ഞാൽ മൊത്തം വേർഡിങ്സ് നോക്കുമ്പോൾ നിങ്ങൾ ഡിസ്ക്വാളിഫൈ ആയി പോകും. അപ്പം അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്, എല്ലാ മാർക്സും, എല്ലാ പങ്ക്ച്വേഷൻ മാർക്സും അങ്ങനത്തെ എന്താണെങ്കിലും @ ഹാഷോ ഡോട്ടോ എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു സെൻറ്റൻസ് നിങ്ങൾ തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് നിങ്ങളത് ടൈപ്പ് ചെയ്യാൻ നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ ടെസ്റ്റിംഗ് ഉണ്ട്. അതായത് ടൈപ്പിംഗ് ടെസ്റ്റ് ഓൺലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഒരുപാട് വെബ്സൈറ്റ്സ് കിട്ടും. അതിൽ കയറിയിട്ട് നിങ്ങൾ ടൈപ്പിംഗ് പ്രാക്ടീസ് ചെയ്യുക. ഇനി ഇവർ എക്സാമിനേഷൻ നടത്തുന്നത് ആദ്യം നിങ്ങൾക്കൊരു മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. നിങ്ങൾ എക്സാം സെൻറ്ററിൽ ചെന്ന് ലോഗിനൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇനീഷ്യലി ഒരു മോക്ക് ഉണ്ടാകും. അതായത് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് നമുക്ക് ആ മോക്കിൻ്റെ സമയത്ത് എല്ലാവരും നന്നായിട്ട് ഓരോ കീസും കീബോർഡിൽ വർക്കിംഗ് ആണോ എന്ന് 100% ഉറപ്പ് വരുത്തുക കേട്ടോ. എല്ലാ കീസും മാക്സിമം ടൈപ്പ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കറക്റ്റ് 10 മിനിറ്റ്സ്, ഞാൻ പറഞ്ഞല്ലോ ബേസിക് ഇംഗ്ലീഷ് ടെസ്റ്റിങ്ങിൻ്റെ 10 മിനിറ്റ്സ്, ആ 10 മിനിറ്റ്സിൽ നിങ്ങൾക്കിത് ഫസ്റ്റ് മോക്ക് നടത്തും. സാധാ എക്സാം പോലെ തന്നെ 10 മിനിറ്റ് മോക്ക് ഉണ്ടാകും. അതിനുശേഷം 3 മിനിറ്റ് ബ്രേക്ക് ഉണ്ടാകും. അതിനുശേഷമായിരിക്കും നമ്മുടെ ശരിക്കുള്ള എക്സാമിനേഷൻ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെയാണ് നിങ്ങൾക്ക് തരുന്ന ജനറൽ ഇൻസ്ട്രക്ഷൻ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ബേസിക് ഇംഗ്ലീഷിൻ്റെ ടെസ്റ്റ് ഇതാണ്. LD ക്ലർക്കിനാണെങ്കിലും പോസ്റ്റൽ അസിസ്റ്റൻറ്റിനാണെങ്കിലും ഈ ഇംഗ്ലീഷിൻ്റെ 10 മിനിറ്റത്തെ ടെസ്റ്റാണ് നടത്തുന്നത്. ഡ്യൂറേഷൻ 10 മിനിറ്റ്സ്. അപ്പോൾ ഇതല്ലാതെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരും. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ CAGയുടെ ഓഫീസിലേക്കുള്ളവർക്കാണെങ്കിൽ ഇനീഷ്യൽ ഇംഗ്ലീഷ് ടെസ്റ്റ് കൂടാതെ ഒരു 15 മിനിറ്റ് ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ ആദ്യത്തെ 10 മിനിറ്റ് മോക്ക്, 3 മിനിറ്റ് റെസ്റ്റ്, അടുത്ത 10 മിനിറ്റ് ആക്ച്വൽ ടെസ്റ്റ്, വീണ്ടും 3 മിനിറ്റ് റെസ്റ്റ്, വീണ്ടും 15 മിനിറ്റ് ടെസ്റ്റ്, 3 മിനിറ്റ് ലാസ്റ്റ് ഒരു വെരിഫിക്കേഷനും കൂടെ ഉണ്ടായിരിക്കും. ഓക്കെ. അപ്പോൾ ഇവിടെ 2 ടെസ്റ്റ് നടത്തണം. CAGയുടെ ഓഫീസിലേക്കാണെങ്കിൽ അങ്ങനെയാണ് ഓരോന്നും വ്യത്യാസപ്പെടുത്തി കൊടുത്തേക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ SSC ഒരു ഡെമോ വീഡിയോ ആദ്യം ഇഷ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് കേട്ടോ എക്സാമിനേഷൻ. ഒരു ചേഞ്ചും ഇല്ല. അതുപോലെ തന്നെയാണ് എക്സാമിനേഷൻ നടത്തുന്നത്. ഇനി ഞാൻ പറഞ്ഞിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് എല്ലാവരും ഓർക്കുക. ഇപ്പം ബാക്ക് സ്പേസ് ആണെങ്കിലും വേറെ എല്ലാ കീസും വർക്കിംഗ് ആണ്. പക്ഷെ നിങ്ങൾ മോക്ക് ചെയ്യുന്ന സമയത്ത് ഉറപ്പ് വരുത്തുക എല്ലാ കീസും വർക്കിംഗ് ആണോ. അല്ല എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഇൻവിജിലേറ്ററിനെ വിളിച്ചിട്ട് അത് മാറ്റുക. പിന്നെ കീബോർഡ് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒരു വർക്ക് ചെയ്യാത്ത കീബോർഡിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മാസ്റ്റർ കോപ്പിയിൽ സ്ക്രോൾ ചെയ്യേണ്ട ഒരു പ്രോബ്ലം വരും. നിങ്ങൾ ലാസ്റ്റ് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും അവിടെ മാസ്റ്റർ കോപ്പിയിലും സ്ക്രോൾ ചെയ്യേണ്ടി വരും, നമ്മൾ എഴുതുന്നതിനും സ്ക്രോൾ ചെയ്യേണ്ടി വരും. അത് കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്. പിന്നെ നമ്മുടെ മിസ്റ്റേക്ക് ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ കീ ഡിപ്രഷൻ നമുക്ക് 1750 കീ ഡിപ്രഷൻ വേണം. അത് നിങ്ങൾക്ക് മോക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ മോക്കിൻ്റെ സമയം ആ 10 മിനിറ്റ് കഴിയുമ്പോൾ ലാസ്റ്റ് നിങ്ങൾക്ക് കാണിക്കും നിങ്ങൾ എത്ര കീ ഡിപ്രഷൻ നടത്തിയിട്ടുണ്ട്. 1750 ആണോ അതിൽ കുറവാണോ എന്നൊക്കെ കാണിച്ചു തരും. ഫൈനൽ എക്സാമിനേഷൻ, ഫൈനൽ ഇപ്പം ഞാൻ കാണിച്ചല്ലോ. ഇത് കണ്ടോ, ഇത് നമ്മൾ ഫുൾ ഇപ്പോൾ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ 14 മിനിറ്റ് 30 സെക്കൻഡാണ് ബാലൻസ് കാണിക്കുന്നത്. ഇത് ഫുള്ള് കഴിഞ്ഞാലേ നമുക്ക് ഈ സബ്മിറ്റ് ബട്ടൺ എനേബിൾ ആകത്തുള്ളൂ. അതിനുശേഷം നമുക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതാണ് പറയാനുള്ളത്, എനിക്ക് കുറച്ച് സ്പീഡ് കൂട്ടുക. സ്പീഡ് കുറച്ച് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സമയം കിട്ടും. ഒരു 9 മിനിറ്റ്സിലെങ്കിലും കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. ഇത്രയും 1750 കീ ഡിപ്രഷൻസ് വരുന്നുണ്ടോ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ നോക്കുക. ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക. ഇനിയിപ്പോൾ CHSLൻ്റെ ആൻസർ കീ ഒക്കെ വന്നല്ലോ. അപ്പോൾ നിങ്ങൾക്ക് കട്ട് ഓഫിന് മുകളിൽ ഒത്തിരി മുകളിൽ മാർക്ക് ഉണ്ടെങ്കിൽ ഇപ്പോഴേ തന്നെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. CGL 2018 ടൈപ്പിംഗ് ടെസ്റ്റിന് വെയിറ്റ് ചെയ്തിരിക്കുന്നവരും എല്ലാം തന്നെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് ഇൻ കേസ് സിസ്റ്റത്തിൽ നോക്കി മൊത്തം ടൈപ്പ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ, സിസ്റ്റത്തിൽ നോക്കി അതായത് കീബോർഡ് നമുക്ക് എല്ലാ ലെറ്റേഴ്സിലും കമാൻഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കീബോർഡ് നോക്കേണ്ട ആവശ്യമേ വരില്ല. ഫുൾ നമുക്ക് സ്ക്രീനിൽ നോക്കി ടൈപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷെ അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയൊരു വഴിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ലെറ്റർ കമാൻഡിങ്ങിന് പകരം വേർഡ് കമാൻഡിങ് കുറച്ച് ഓർത്ത് വെക്കുക. പോപ്പുലർ വേർഡ്സിൻ്റെ മാത്രം. അതായത് ഇപ്പോൾ നിങ്ങളോട് നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ സ്പീഡിൽ ടൈപ്പ് ചെയ്യും. അല്ല വേറെ ഏത് വാക്ക് പറയുന്നതിന് കഴിഞ്ഞും സ്പീഡിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ നിങ്ങൾ ഡെയിലി ഇരിക്കുമ്പോൾ 1, 2, 3 വാക്കുകൾ ടൈപ്പ് ചെയ്ത് പഠിക്കുക. അപ്പോൾ എല്ലാ സെൻറ്റൻസിലും നമുക്ക് വരുന്നൊരു വാക്കാണ് ദ, ഓഫ്, ദാറ്റ്, ആസ്, ആർ, ഈസ്. അതെല്ലാം
തന്നെ നിങ്ങൾ ആ വേർഡ്സ് എങ്കിലും നിങ്ങൾക്ക് കമാൻഡിൽ വരുത്തുക. അതായത് അത് നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കി തന്നെ ടൈപ്പ് ചെയ്യാൻ പറ്റണം. കീബോർഡിൽ നോക്കാതെ സ്ക്രീനിൽ നോക്കി ഈ ഈസും ദയും ആറും എല്ലാം ടൈപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കുക. ഇൻ കേസ് നിങ്ങൾക്ക് മൊത്തം പഠിക്കാൻ പറ്റിയില്ലെങ്കിലുള്ള കേസാണ് ഞാൻ പറയുന്നത്. ഓക്കെ, മൊത്തം പഠിക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതല്ല എന്നുണ്ടെങ്കിൽ ഈ പോപ്പുലർ വേർഡ്സ് എല്ലാം തന്നെ ലെറ്റർ, ആപ്ലിക്കേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനുള്ളത്, ഇത് എക്സാമിനേഷന് മുൻപേ അറ്റൻഡ് ചെയ്തിട്ടുള്ളവർക്കൊക്കെ മനസ്സിലാകും. എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ എക്സാമിനേഷൻ നിങ്ങളിപ്പോൾ വീട്ടിലിരുന്ന് പ്രിപ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം കാം ക്വയറ്റ് ആയിട്ടുള്ളൊരു എൻവയോൺമെൻറ്റിൽ ഇരുന്നാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ എക്സാം സെൻറ്ററിൽ കയറുമ്പോൾ, ഈ ലാബിലേക്ക് കയറി നിങ്ങൾ ഇരുന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ചുറ്റുള്ളവരും ഇതുപോലെ തന്നെ ടൈപ്പ് ചെയ്യാണ്. അങ്ങനെ എല്ലാവരും ടൈപ്പ് ചെയ്യുമ്പോൾ കീബോർഡിൽ ഇങ്ങനെ കുത്തി എല്ലാവരുടെയും ശബ്ദം കൂടി നിങ്ങൾ കേൾക്കേണ്ടി വരും. അപ്പോൾ ചിലർക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷൻ പോലെ തോന്നും. ചിലർ അത് കേട്ട് തന്നെ പരീക്ഷ കുളവാക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരും. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് വേണം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട്. ചുറ്റും ടൈപ്പിങ്ങിൻ്റെ സൗണ്ട് ആയിരിക്കും മൊത്തം കേൾക്കുന്നത്. അതിൽ ഇറിറ്റേറ്റ് ആകരുത്, അതിനാണ് മുൻപേ പറയുന്നത്. ആ സൗണ്ട് നമുക്ക് ഇങ്ങനെ മനസ്സിൽ തന്നെ കിടക്കും. അപ്പം അങ്ങനെയൊന്നും വരാതിരിക്കാനായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ കുറച്ച് സൗണ്ട് ആയിട്ടുള്ളൊരു എൻവയോൺമെൻറ്റിൽ ഇരുന്ന് പ്രിപ്പയർ ചെയ്താൽ കുറച്ചും കൂടെ ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ എക്സാമിനേഷൻ ക്വാളിഫൈ ചെയ്യുന്നതാണ്. അപ്പോൾ മാക്സിമം എറർ കുറയ്ക്കുക ആൻഡ് സ്പീഡ് കൂട്ടുക. ഓക്കെ, അപ്പം ഈ CHSL ഓൾമോസ്റ്റ് CHSL അല്ല കട്ടിട്ട് ഇപ്പോൾ SSCയുടെ ഓൾമോസ്റ്റ് ടൈപ്പിംഗ് സ്കിൽസിനെ പറ്റിയിട്ടുള്ള ഡൗട്ടുകളെല്ലാം തന്നെ SSCയുടെ ഓൾമോസ്റ്റ് ടൈപ്പിംഗ് ടെസ്റ്റിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ പറഞ്ഞു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. Thank you for watching this video.